കണ്ടനകത്തിന് കാലടിക്ക് പോകുന്ന റോഡ് നിർമ്മാണം കഴിഞ്ഞ് ആദ്യ ആഴ്ച പൊളിഞ്ഞു. ഈ ജലജീവന്റെ പേര് പറഞ്ഞിട്ട് രക്ഷപ്പെടുകയാണ് ഭരണസമിതി. റോഡിന്റെ കാര്യം എന്ത് റോഡാണ് നന്നാക്കിക്കുന്നത്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കുന്ന ബഡ്ജറ്റിൽ പറയുന്ന കാര്യമാണ്, അത് യഥാസമയം അനുവദിക്കണം. അത് ആദ്യത്തെ വർഷം ആരംഭിച്ചിട്ട് ആ 4 വർഷവും ഡയാലിസിസ് രോഗികൾക്ക് 1 രൂപ പോലും സഹായം കൊടുത്തില്ല, പദ്ധതി നടപ്പാക്കിയില്ല. സ്ട്രീറ്റ് മെയിൻ വെച്ചാൽ മാത്രമാണ് അവിടെ സ്ട്രീറ്റ് ലൈറ്റ് വെക്കാൻ അനുമതിയുള്ളൂ KSEBിയിൽ നിന്ന്. ഇങ്ങനെ ആ ഫണ്ട് വെറുതെ കെട്ടിപ്പൊക്കി കോൺട്രാക്ടർമാർക്ക് ഭക്ഷിക്കാൻ വേണ്ടി കൊടുക്കുക. റോഡുകളുടെ കാര്യത്തിൽ അത്തരത്തിൽ തകർന്നു കിടക്കുന്ന റോഡുകൾ ഇല്ല എന്നൊരു അവകാശവാദമാണ് ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. ജനപക്ഷം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ബെൻസി പോളിക്ലിനിക്. We care for your health.